ഇതിനാണ് അവിടെ ഉണ്ടാക്കിയത് പേപ്പർ ചിക്കൻ. പറക്കം പിടിച്ചത് അത് ഇനി കുറെ ഉണ്ട്. എന്തൊക്കെയോ ക്യാമറ എടുത്തിട്ട് വരടി. ഇതെന്താ കോഴി? ഇതേതാ കോഴി? ആകെയുള്ള റൂമിൻ്റെ ഒരു സെറ്റപ്പ്. പിന്നെ പറയുകയാണെങ്കിൽ ഇവിടെ ഒരു റൂമുണ്ട്, പുറത്ത് ബാത്റൂം. പിന്നെ ഇവിടെ വേണമെങ്കിലിരിക്കാം. ഇതാണ് സംഭവം, അടിപൊളിയാണ്. ഇതൊക്കെ ക്യാമറ ഒക്കെ പിന്നെ എടുക്കാം. ഇതാണ് വെള്ളം, സംഭവങ്ങളൊക്കെ ഉണ്ട്. വെള്ളമൊക്കെ ഇഷ്ടം പോലെ കുടിക്കാണ്ട്. ഇതൊക്കെ പിന്നെ വിഷ്വലമായിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ തത്സമയം ചെറിയൊരു വീഡിയോ. അത് ചെറിയ പൂളാണ്, വെള്ളച്ചാട്ടമുണ്ട്. ഒറിജിനൽ പശുവാണ് ഇതാ കാണുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ
ഇതാണ് നമ്മുടെ റൂമ്. ഇങ്ങനെ വാതിൽ തുറന്ന് വരും. ഒരു സംഭവമുണ്ട്. അടിപൊളി 2 ഡോറുള്ള വാതിലുണ്ട്. ഈ സംഭവം ഇതാണ് കേട്ടോ വാതിൽ. ഇത് രണ്ടും കൂടെ തുറന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ ആദ്യം ജസ്റ്റ് സംഭവം ഉണ്ട്. ബാത്റൂം കാണിച്ചതല്ലേ അല്ലേ? വലിയ സെറ്റപ്പൊന്നും ഇല്ല. മെയിൻ വാതിൽ നോക്കുന്നു. ഇതാണ് AC ഒക്കെ. കൊതുകുണ്ട്. അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണം. ഇതിനാണ് അവിടെ ഉണ്ടാക്കി പെപ്പർ ചിക്കൻ. പിന്നെ നമ്മൾ പുറത്തുണ്ട് ചിക്കനെ കാണിക്കാൻ താല്പര്യം. കുട്ടി പോട്ടോ മെയിൻ്റനൻസ് ഇല്ല. അപ്പോൾ പിന്നെ ഇവർ വേവ് പൂളൊക്കെ തുടങ്ങുക. ഫുട്ബോളുണ്ട്, ക്രിക്കറ്റ്. ഇനിയുണ്ട് സ്ഥലം. അതുവരെ എൻ്റെ അമ്മ ദൂരമുണ്ട്. ചോട്ടാല് ആള് കിടക്കണ്ടല്ലോ അവിടെ. ചോദിക്കണം സൈക്കിൾ ചോട്ടെ. സൈക്കിൾ ചോട്ടി നോക്കണം. അത് വേണമെങ്കിൽ ചോട്ടായിരുന്നു. അതിൻ്റെ മുതലാവും. പക്ഷെ ഒന്നും ഉപകാരമുള്ളതല്ല. ഇവിടെ ഒരു ട്രെയിൻ ഉണ്ടല്ലോ. എല്ലാവരും എന്തൊക്കെയോ പണിയുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു തീം പാർക്കായി മാറുമായിരിക്കും. പിന്നെ എന്തോന്ന് ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ. ലവ് ബേർഡ്സ് പ്രേമിക്കുക. കോഴിയുണ്ട് അതിനിടയ്ക്ക്. ഇതേതാ പക്ഷികൾ, കുച്ചികൾ, കുറെ കുട്ടികൾ പക്ഷികളുണ്ട്. കോഴി കന്നഡയാണ്. ഐ ലവ് നീലദിശിരി. ഫോൺ വേണം വിളിക്കാം.
ഇതൊക്കെ എടുത്തതാണ് നേരത്തെ എടുത്തതാണ്. മഴക്കാലം നല്ല കള്ളം കലങ്ങിയ കിണറാ. ഇത് തന്നെയാണ് കിണർ. സിഗ് സിഗ് ആടുണ്ട്. കുളിക്കട്ടെ ഞാൻ ഒന്നുകൂടെ.
Thank you.